ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ നോമ്പിൻ്റെ 19ാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. യേശു പറയും, നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കുവാനാണ് ഞാൻ വന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കുവാനല്ല, പൂർത്തിയാക്കുവാനാണ് ഞാൻ വന്നത് എന്ന്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 12-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കും, ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. സ്നേഹിതനു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന്. നിയമത്തിൻ്റെ പൂർത്തീകരണമായ ക്രിസ്തു മുൻപോട്ട് വയ്ക്കുന്ന നിയമസംഹിതയുടെ അടിസ്ഥാനം ദൈവത്തോടും മനുഷ്യരോടുമുള്ള അതിരറ്റ സ്നേഹമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് നമ്മെ നോക്കി പറയുന്നത്, നീ പ്രാർത്ഥിക്കാൻ വരുന്നതിന് മുമ്പ് നിന്റെ സഹോദരനുമായി രമ്യതപ്പെട്ടതിന് ശേഷം മാത്രം നീ പ്രാർത്ഥിക്കാൻ വന്നാൽ മതി എന്ന്. കസന്ത് സാക്കിസിൻ്റെ ഫ്രാൻസിസ് ലിയോയോട് പറയും, ഓരോ കുഷ്ഠരോഗിയെ ചുംബിക്കുമ്പോഴും അവർ ക്രിസ്തുവായി മാറുന്നുവെന്ന്. പിന്നീട് ലോകം ഈ ഫ്രാൻസിസിനെ നോക്കിയാണ് പറയുക, ക്രിസ്തുവിൻ്റെ മുഖം ഏതാണ്ട് ഇതുപോലെ ആയിരുന്നിരിക്കണം എന്ന്. പ്രിയപ്പെട്ടവരെ, നിയമങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കുന്ന നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിൻ്റെ മുഖമുണ്ടോ എന്ന് ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ബോബി ജോസഫിൻ്റെ ഒരു മനോഹരമായ പ്രാർത്ഥന ഇപ്രകാരമാണ്, ഈശോയെ, ഞാൻ പോലും അറിയാതെ പതിയെ പതിയെ ഞാൻ അങ്ങായി മാറുകയാണ് എന്ന്. നമുക്ക് പതിയെ പതിയെ ഈശോയായി മാറാം, യേശുവിൽ അലിഞ്ഞു ചേരാം. ആമേൻ.